നിലമ്പൂർ ഐഷ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം ശരിയായ അളവിൽ തുന്നിച്ചേർത്ത് അനുവാചക ചേർന്ന ഒരു സിനിമയായി ഈ സിനിമയെ പ്രക്ഷേപമായി സ്വീകരിക്കുന്നുണ്ട്. സാമാന്യമായിട്ടുള്ള ഒരു സിനിമയാണ്. ഇന്നലെയാണ് മുംബൈയിൽ നിന്ന് തന്നെ മഞ്ജു വാര്യർ പടമൊന്ന് കാണണം, നിർബന്ധമാണ്. അങ്ങനെയാണ് ഈ പടം കാണാൻ നിർബന്ധിക്കപ്പെടുന്നത്. കണ്ടില്ലായിരുന്നെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമാകും. ഗർഭത്തിൽ നിലമ്പൂരായി ഇഷ്ടയുടെ ഒരു മൊബൈൽ പ്രസൻസ് വിപ്ലവകാരി എന്നതിനേക്കാൾ അപ്പുറം ഒരു ഡിവൈൻ പ്രസൻസ് ഭയങ്കര സന്തോഷം. കാരണം മലയാളത്തിൽ ഇപ്പം എല്ലാവരും അഭിപ്രായപ്പെടുന്ന പോലെ നമ്മളൊരു ബയോപിക് എന്നതിനപ്പുറത്തേക്ക് ഈ സിനിമയെ ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ വാല്യൂയോട് കൂടി കാണിക്കണം എന്നുള്ളത് നമ്മൾ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം അതെല്ലാവരും അംഗീകരിക്കുമ്പോൾ വലിയ സന്തോഷം. പിന്നെ നിലമ്പൂർ ആയിഷത്തെ പോലെയുള്ള ഒരു ഇതിഹാസ തുല്യമായ ജീവിതം നയിച്ച ഒരു ഒരു കഥാപാത്രത്തെ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യത്രയെ നമ്മൾ കാണിക്കുമ്പോൾ അതിനുള്ള 100% നീതി പുലർത്തേണ്ടിയിരുന്നു. അപ്പോൾ ആ നീതി പുലർത്തൽ ഇന്ന് ഇപ്പോൾ കണ്ട സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ നേതാക്കളാണ് കൂടുതലുണ്ടായിരുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ് അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുള്ളവരും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ തൃപ്തി നൽകുന്ന ഒരു സിനിമ ഉണ്ടാവുക, അതിൻ്റെ ഭാഗമാകാൻ കഴിയുക, അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊരു വലിയ സന്തോഷം. പിന്നെ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സഹ പിണറായി വിജയൻ്റെ ഭാര്യ കമൽ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർക്ക് നല്ല വന്നിട്ടില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇപ്പം കെ മുനീർ സാർ സാഹിബാണെങ്കിലും അതുപോലെ തന്നെ ടി സിദ്ദീഖ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് MLAമാരാണെങ്കിലും അപ്പോൾ അവരെല്ലാവർക്കും ഒരു ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. കാരണം അത് സിനിമാക്കാർ മാത്രമല്ലല്ലോ, എല്ലാത്തരം ആൾക്കാർ MLAമാരൊക്കെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോൾ മറ്റ് പ്രേക്ഷകർ സ്വീകരിച്ചതുപോലെ തന്നെ ഇവരും അതിനെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ഇത് സ്നേഹത്തിന്റെ സിനിമയാണ്, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഉള്ള സിനിമയാണ്, നമ്മള് സ്നേഹം കൊടുക്കുന്ന സിനിമയാണ്. ഈ സിനിമയുടെ ഹൃദയം എടുപ്പിന്റെ ഭാഗമാകാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. റിയൽ ലൈഫിൽ ആയിഷത്തെയും റിയൽ ലൈഫിൽ ആയിഷത്തെയായിട്ട് മറ്റു ജീവിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു ഷോ കഴിയുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം. കാരണം നമ്മൾ അത്രത്തോളം ഇൻവോൾഡായിട്ട് അത്രത്തോളം മെഡിറ്റേറ്റ് ചെയ്ത് ചെയ്ത സിനിമയാണ് അതെല്ലാവരും കണ്ട് അതിനെക്കുറിച്ച് വളരെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോഴത്തേക്കും ഏറ്റവും അധികം സന്തോഷമുണ്ട്. കൂടുതൽ ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ സംഗീതം എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട് ഈ സിനിമയിൽ നിരന്തരം. ഇന്നത്തെ ഈ ഷോ കഴിഞ്ഞപ്പോൾ കൂടുതൽ ചാരിതാർത്ഥ്യവും അഭിമാനബോധവും കേരളത്തിലെ പ്രഗത്ഭരായ MLAമാരും മന്ത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളും അടങ്ങുന്ന ഒരു ഷോ തിയേറ്ററിൽ കഴിഞ്ഞിറങ്ങിയത്. ആയിഷ പോലുള്ള ഒരു സിനിമ എല്ലാവർക്കും ഹൃദ്യമാവുന്ന രീതിയിൽ നൽകാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യം സന്തോഷവും. കേരളത്തിലെ ഓരോ കുടുംബാംഗങ്ങളും കണ്ടിരിക്കേണ്ട സിനിമയാണ് ഇതിൻ്റെ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇനി കാണാത്ത ആളുകളോട് ഇപ്പം കണ്ടിറങ്ങിയ MLAമാരാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരോടും ഈ സിനിമ റെക്കമെൻഡ് ചെയ്യുന്നത്. എനിക്കും ഇത് പ്രേക്ഷകരോട് ഇനിയും റെക്കമെൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അനുഭവിക്കുകയും ചെയ്യണം.